ഏഴാം മാസം വരെ മരുമകളെ നോക്കാനുള്ള കടമ അവരുടെ അമ്മായിയമ്മയ്ക്ക്. അവര് രണ്ടാളും ലോഹ്യത്തിൽ കഴിയുന്ന കുടുംബത്തിലാണെങ്കിൽ ചിലപ്പോ പ്രസവത്തിന് പോലും പെൺകുട്ടികളെ സ്വന്തം വീട്ടിലേക്ക് പോവാറില്ല. ഇവിടെ ഞങ്ങൾക്ക് ഒരു ദിവസം പോലും തികച്ചു മനസമാധാനത്തോടെ ഞങ്ങൾക്കൊപ്പം ജീവിക്കുന്ന മരുമകളെ കാണാൻ പറ്റിയിട്ടില്ല. മോളെ ഓരോന്ന് പറഞ്ഞു കുറ്റപ്പെടുത്തുന്നതല്ല, മോള് പോയി കിടന്നു. ഇതൊക്കെ കാലമാകുമ്പോഴേക്കും ഞാനങ്ങ് എത്തിച്ചോളാം. ചെല്ലും മോളെ. ഒരു പാവ, അതുകൊണ്ട് കുറ്റപ്പെടുത്താനും തോന്നില്ല. ബാലമോള് വിളിച്ചിരുന്നു വച്ചാ, ഇവിടെ ഇനി ഒന്നും ഉണ്ടാക്കണ്ടെന്നാ പറഞ്ഞത്. അവിടെ അബിയുടെ അമ്മ മരുമകളെ സന്തോഷിപ്പിക്കാൻ പാചകത്തിലാണത്രേ. അവർക്ക് അതിനൊന്നിനും കഴിഞ്ഞിട്ടില്ലല്ലോ. സന്തോഷത്തോടെ ഇനി കുറച്ച് ദിവസമെങ്കിലും ഒന്നിച്ചു കഴിയാൻ പറ്റട്ടെ. ഇനി ഒന്ന് രണ്ട് ദിവസം ഇവിടെ താമസിക്കാന്ന് കരുതി ബാലിശിക്കൊപ്പം. ഞാൻ എപ്പോഴും വരുന്നത് ശല്യമായോ? ഏയ്, ഇവിടെ മോൾക്ക് ഇഷ്ടമുള്ള അത്രയും നാള് ജീവിക്കാം, എപ്പോഴും വരാം. മോളെ, മോളുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടല്ലേ? അല്ല, അവിടേക്ക് പോയി കഴിഞ്ഞാ പെട്ടെന്ന് ഇങ്ങ് പോരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. അവിടെ ആരും എന്നെ ഒന്നും പറയുന്നില്ല, പക്ഷേ എന്തോ ഒരു സ്വസ്ഥതയില്ലാത്ത പോലെ. എനിക്കിവിടെ ബാലേശ്വരുടെ അരികിലിരിക്കുന്നത് ആശ്വാസം. മോള് കഴിഞ്ഞ തവണ വന്നപ്പോ മരണത്തെപ്പറ്റിയൊക്കെ സംസാരിച്ചിരുന്നു. ദയവ് ചെയ്ത് മുത്തശ്ശനെ കൊല്ലുന്ന അത്തരം കാര്യങ്ങളൊന്നും പറയരുത്. ഞാൻ വെറുതെ ഒന്നും പറയില്ല മുത്തശ്ശ. ചില നേരത്തെ എനിക്കങ്ങനെ തോന്നാറുണ്ട്, ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന്. നേരത്തെ മോള് മോളെപ്പറ്റി മാത്രം ചിന്തിക്കരുത്, ഞങ്ങളുടെ കാര്യം പോട്ടെ. മോള് മോളുടെ അമ്മയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. മോളുടെ അച്ഛൻ പോയ ശേഷം മോൾക്ക് വേണ്ടി മാത്രം ജീവിച്ച അമ്മയാ. മോളുടെ നല്ല ഭാവി കാണാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന അമ്മയാ. എന്നിട്ട് അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നത് ദൈവത്തിന് നിരക്കുന്ന കാര്യമാണോ? മരണമാണെങ്കിലും അതിനും വേണ്ടേ മോളെ ഒരു ന്യായീകരണം? പെട്ടെന്നൊരു ആവേശത്തിൽ എല്ലാം നശിപ്പിക്കുന്നത് ശരിയാണോ? മനുഷ്യർ സാധാരണ ജീവൻ എടുക്കുന്നത് എപ്പോഴും മുത്തശ്ശ, ജീവിതം മടുക്കുമ്പോഴല്ലേ? ഞാനിപ്പോ അങ്ങനൊരവസ്ഥയില്ല മുന്നോട്ട് പോകുന്നത്. എന്തോ ഈ ജീവിതത്തോടൊക്കെ ആകെ ഒരു വിരക്തി പോലെ. നിരാശയോടെ ഇനി കാലം കഴിക്കേണ്ടി വരുമെന്നൊരു തോന്നല്. ഞാൻ പറഞ്ഞില്ലേ മോളെ,
മോൾക്ക് ദശാസന്ധി നടക്കുന്ന കാലമാണെന്ന് അമ്പലത്തിലെ തിരുമേനി പറഞ്ഞു. അത് കടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞു. അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കും മോള്. ആൽത്തറ ദേവിയെ നന്നായിട്ട് വിളിക്ക്. ആരെ വിളിച്ചിട്ടും ഇനി പ്രയോജനമില്ല വല്യമ്മ. നഷ്ടപ്പെട്ട സ്വസ്ഥത ഇനി വീണ്ടെടുക്കാൻ കഴിയും തോന്നില്ല. മോൾ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടച്ചാ. അറിഞ്ഞെങ്കിൽ ബാലമോളെ സ്നേഹിക്കുവോ? അതും ശരിയാ. അല്ല, മോളെ എങ്ങനെ ഈ വിവരം അറിയിക്കും? അതാ ഞാനും ആലോചിക്കുന്നത്. എന്താ മോളെ, എന്തോ പറയാനുണ്ടല്ലോ നിനക്ക്. അത് പിന്നെ എന്താടി, എന്നോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ എന്തോ ഒരു മടി. അഭയേട്ടൻ ചൂടാവരുത്. ഓ, അപ്പോ എന്നെ ചൊടിപ്പിക്കുന്ന കാര്യ നീ പറയാൻ പോകുന്നത്? ഇപ്പോഴത്തെ നിന്റെ അവസ്ഥയില് നിന്നെ വേദനിപ്പിക്കരുതെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് കേട്ടാലും ഞാനൊന്നും പറയില്ല. എനിക്കൊന്ന് വീട് വരെ. ആ, എന്താ പെട്ടെന്ന്? നീ ഇങ്ങോട്ട് വന്നാലേ ഉള്ളൂ. അത് ഗായത്രി മോൾ അവിടെ വന്നിട്ടുണ്ട്. ആ പുല്ലിനെ വലിച്ചു കയറേണ്ട സമയം കഴിഞ്ഞു. എടി, അവക്ക് വേറെ പണിയൊന്നും ഇല്ലേ? അത് അവളുടെ കൂടി വീടാ, വരരുതെന്ന് പറയാൻ പറ്റുമോ? എടി, അമ്മയും അച്ഛനും മകനും മരുമകളും ഉള്ള വീട്ടിൽ താമസിക്കാനാ വന്നത്? അമ്മ അടുക്കളയിലെ പാചകത്തില. നിനക്ക് വേണ്ടി അറിയാവുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുക. ആ നേരത്ത് നീ അങ്ങ് പോയാ അമ്മ എന്ത് കരുതുപിടി? അവർക്കും ആഗ്രഹം കാണില്ലേ നിന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിപ്പിക്കണമെന്ന്? ഞാൻ എന്ത് ചെയ്യണം? പോകാതിരുന്ന നെഞ്ചിടിച്ച് ഞാൻ ചത്തുപോകും. എപ്പോഴാ ഗായത്രി കയറി വരുമെന്നുള്ള ചിന്ത എന്നെ അലട്ടും. നീ അങ്ങോട്ട് പോയിട്ട് വന്നതല്ലേ ഉള്ളൂ. എല്ലാം ശാന്തമായിട്ട് ചിന്തിക്കുന്ന അച്ഛനുണ്ടായ മാറ്റം നിനക്കറിയാലോ. അവളുടെ മുത്തച്ഛനെ കണ്ടപ്പോ റോഡി വെച്ച് തട്ടിക്കേറുകയും ചെയ്തു. അന്ന് അച്ഛനോട് അയാള് അപമര്യാദയായിട്ട് പെരുമാറിയപ്പോഴേ ഞാൻ കരുതിയതാ ഈ കളി ഇവിടെ അവസാനിപ്പിക്കണമെന്ന്. എന്നിട്ടും നിന്റെ മുഖോർത്ത് മാത്ര എല്ലാം ക്ഷമിക്കുന്നത്. ഇത്രയും പെട്ടെന്ന് ഗായത്രി എല്ലാം അറിയും. ആ ചുരുങ്ങിയ സമയത്തിനകം ഒരു പരിഹാരം കാണണം. അതിന് കഴിയുന്ന ഒരാള് ഉടനെ വരും. മനുഷ്യ മനസ്സുകൾ പഠിക്കുന്ന ഒരു ഡോക്ടർ, മറ്റാരുമല്ല. അവളുടെ അമ്മയും എന്റെ അമ്മയൊക്കെ നോർമലാക്കിയ ആള് തന്നെയാ. അച്ഛന്റെ സുഹൃത്ത് അരുൺ ഡോക്ടർ, ഫ്ലോറിഡയിൽ സ്ഥിരതാമസമാക്കിയ ഡോക്ടർ. എന്റെ കാര്യം അറിഞ്ഞിട്ട് വരിക അടുത്ത മാസം. അതുവരെ ഒന്ന് ക്ഷമിക്ക ബീട്ട്, കൂടെ നിക്ക്. കൂടെ തന്നെ നിക്കല്ലേ? നീ ഇപ്പൊ ഈ അവസ്ഥയിലല്ലായിരുന്നെങ്കിൽ നിന്റെ കാരണത്തിൽ ഞാൻ അടിച്ചനെ. ഭാര്യയെ തല്ലുക എന്ന് പറയുന്നത് തന്നെ ശരിയല്ല. പിന്നെ ചില നേരത്ത് പരിധി വിട്ടു പോവുമല്ലോ, മനുഷ്യന് പരിസരം മറന്നു പോവുമല്ലോ. പോയി പറ അമ്മയുടെ കാര്യം പറ. അത് ഒന്ന് പറയാവോ? പ്ലീസ്, എനിക്ക് അമ്മയോട്. മകനാണെങ്കിലും എനിക്കും പേടിയാ ചില നേരത്തെ അമ്മയെ. പിന്നെ പറയാം, നിന്റെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് ഒന്നും പറയില്ലാന്ന് കരുതാം. എങ്കിലും ഇത് കഷ്ടമാട്ടോ. Thank you.
സംഗതി ശരിയാ. സാറമ്മയുടെ പാചകം എന്നെ കടത്തി വെട്ടിക്കളഞ്ഞു. ചിലതൊക്കെ കൂടുതൽ ചേർത്തോണ്ട് അതിന്റെ രുചിയും ഉണ്ട്. ഇതെല്ലാം കൂടെ മരുമോള് കഴിച്ച് തീർക്കുമെന്ന് നോക്കിയാ മതി. എന്നുവെച്ചോ വീട്ടിൽ നിന്ന് കുറച്ച് കൊണ്ടുവന്നല്ലോ. കുറേശ്ശെ കഴിക്കട്ടെ. ആദ്യമായി ജനിക്കാൻ പോകുന്ന കുഞ്ഞ വിഷാംശം കലരാത്ത വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെ അവള് കഴിക്കണം. അയ്യോ, അല്ലെങ്കിലും അങ്ങനെ കഴിക്കണമെന്ന് നിർബന്ധമുള്ള ആളാ. ബേക്കറിയിൽ നിന്ന് എന്ത് കൊടുത്താലും കഴിക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ ഈ ബേക്കറിയിൽ നിന്ന് ഈ വിഷമൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാൾ നല്ലതേ വീട്ടിലുണ്ടാക്കുന്നതാ. ഇത്തിരി ചമ്മന്തി മാത്രമാണെങ്കിലും കഞ്ഞി കുടിക്കാൻ പറ്റിയതാ. ഞാനുണ്ടാക്കുന്നതാണെങ്കിൽ സാറിന് പിടിക്കത്തില്ല. എന്തിനാ വന്ന് വെള്ളം ഇറക്കിക്കൊണ്ട് നിൽക്കുന്നേ? സാറമ്മേ, അമ്മ ഉണ്ടാക്കുന്നത് കഴിക്കാൻ കൊതിയാണെന്ന് എപ്പോഴും പറയും. അത് പറഞ്ഞ് എന്നെ ഇടയ്ക്ക് കൊച്ചാക്കാറും ഉണ്ട്. നീല, ഇതൊന്ന് നോക്കി. ഓ, എന്താടാ മുഖത്തൊരു വിഷമം? അല്ല, അമ്മം മരുമോക്കായി ഇനി അധികമൊന്നും ഉണ്ടാക്കണ്ട. ഉണ്ടാക്കിയാലും കഴിക്കാൻ ഇവിടെ ആള് വേണ്ടേ? കഴിഞ്ഞതൊക്കെ ആവർത്തിക്കപ്പെടുകയാണ്. എന്ത് വേണമെന്ന് അമ്മ പറയണം. ഞാൻ ബാലോട് കുറച്ച് ചൂടായി, ഇനി വയ്യ. എന്താ പറ്റിയേ? ആ മാരണം കുറച്ചു ദിവസം താമസിക്കാൻ കുടുംബത്തെത്തിയെന്ന് ഗായത്രി. പിന്നെ ഇവക്ക് ഏതവസ്ഥയിലും പോവാതിരിക്കാൻ പറ്റുമോ? എന്തൊരു കഷ്ടം ഇത്! അവളാകെ ധർമ്മസങ്കടത്തിലാ, ഭയത്തില. അയ്യോ, ഈ സമയത്ത് അതൊന്നും പാടില്ല. അപ്പോ പോട്ടെ എന്നോ? അല്ല, മരുമോളെ കൂട്ടിക്കൊണ്ടു പോണോന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ. പറഞ്ഞു, അത് ചെയ്യാൻ ചെയ്യും. ഗായത്രിയുടെ ഒഫീഷ്യൽ ടൂറുണ്ടെന്നും പറഞ്ഞ് കുറച്ചു ദിവസം വീട്ടിൽ കൊണ്ടു നിർത്തണം. അത് ആവശ്യമാ. പിന്നെ ഇപ്പൊ കരയിപ്പിക്കണ്ട, അത് പ്രശ്നമാ. അവിടേക്ക് പോയാ പ്രശ്നാവില്ലേ? വീട്ടുകാരുമായിട്ട് വഴക്കിട്ടാ അവള് വന്നേക്കുന്നേ. ഇനി കുടുംബത്തെ സ്ഥിരതാമസം വന്നാണോന്ന് ആർക്കറിയാം. എങ്കി ബാലമേടം പെട്ടത് തന്നെ. ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്ന ശരിയല്ല സാറേ. ഒരുത്തിയുടെ സന്തോഷത്തിന് വേണ്ടി ബാക്കി എല്ലാരും ചേർന്ന് ഉരുകുക. എന്തായാലും മോൾക്ക് വേണ്ടി ഉണ്ടാക്കിയ പലഹാരം മോള് തന്നെ കഴിക്കണം. കൊടുത്തു വിടാൻ പോകുമ്പോ അമ്മ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാ ഇത്ര ശാന്തമായിട്ട് പ്രതികരിക്കുന്നു ഞാൻ കരുതിയില്ല. ഞാൻ ചാടിത്തുള്ളിയാലും ഇവിടെ പ്രയോജനമൊന്നും ഇല്ല മോനെ. അമ്മ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാ ഇത്ര ശാന്തമായിട്ട് പ്രതികരിക്കുന്നു ഞാൻ കരുതിയില്ല. ഞാൻ ചാടിത്തുള്ളിയാലും ഇവിടെ പ്രയോജനമൊന്നും ഇല്ല മോനെ. ബാലയുടെ അവസ്ഥ ഒരമ്മയായ ഞാൻ മനസ്സിലാക്കി പറ്റും. ബാല മാത്രമല്ല, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കുറിച്ചും ഇനി എനിക്ക് നിനക്കും ഒക്കെ ചിന്ത വേണം. അങ്ങനെ വരുമ്പോ കയർത്ത് സംസാരിക്കാൻ തോന്നില്ല. ആ നീല, നമുക്കെല്ലാം കവറിലാക്കാം, വാ. പോവാണോ മോളെ? അത്
വീടാനൊരു മനസ്സുമില്ല. ഇപ്പോ അമ്മയെക്കാൾ ഇഷ്ടമില്ലാത്തത് അബിയുടെ അച്ഛനാ. അബിക്കും അങ്ങനെ തന്നെയാ. പിന്നെ അമ്മ ഇനി ഒന്നും പറയുന്നില്ല. ഇവിടെ നിന്നാലും മോളുടെ മനസ്സൊക്കെ അവിടെയായിരിക്കും. ശരിക്കും ഇവിടെ ഇരുന്ന് ഉരുകുന്നെന്ന് തന്നെ പറയാം. അപ്പോ അവിടേക്ക് പോകുന്നതന്നെയല്ലേ നല്ലത്. അമ്മേ, ഇതിഷ്ടത്തോടെ പറഞ്ഞതാണോ? അങ്ങനെ പറയാൻ അമ്മയ്ക്ക് ഒരിക്കലും പറ്റത്തില്ല മോളെ. മോൾ അവിടെ നിൽക്കുമ്പോഴും മോൾക്കും മോളുടെ കുഞ്ഞിനൊരു ആപത്തും വരുത്തരുതെന്നായിരിക്കും അമ്മയുടെ പ്രാർത്ഥന. സാധാരണ ഒരു പെൺകുട്ടിയായിരുന്നു ഗായത്രിയെങ്കിൽ അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്നാ ഇവിടെ അങ്ങനെ അല്ലല്ലോ. ഗായത്രി ഒരു അപൂർവ ജന്മമല്ലേ? അതുകൊണ്ട് മോൾ അവൾക്കരികിലുള്ളപ്പോ ഞങ്ങൾക്ക് സമാധാനം കാണില്ല. അവളിനി പഴയതുപോലെ ഒന്നും ചെയ്യില്ല എന്നമ്മേ എന്റെ വിശ്വാസം. അവളുടെ ആ സ്വഭാവത്തിനൊക്കെ മാറ്റം വന്നു കഴിഞ്ഞു. ഇനി അവൾക്ക് എന്നെ വെറുക്കാൻ കഴിയില്ല എന്ന എന്റെ വിശ്വാസം. എല്ലാം അറിയാവുന്ന മോൾ എന്താ മോളെ ഇങ്ങനെ? അവൾക്ക് വേണ്ടി വഴിമാറി കൊടുക്കുന്ന ചേച്ചിയാ അവള് സ്നേഹിച്ചത്. ഇനി അത് സത്യമല്ലാന്നറിയുമ്പോ അവക്കതിന് കഴിയോ? വയറ്റി കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ ദൈവത്തെ പോലും നിന്ദിക്കുന്ന സ്ത്രീകൾക്കേ കഴിയൂ. ഇവിടെ അവളുടെ മുത്തശ്ശിക്ക് അതിന് കഴിഞ്ഞെങ്കിൽ അവര് വളർത്തിയ കൊച്ചുമകൾക്കും അതിനുള്ള മനസ്സുണ്ടാവും. ഏതായാലും പോയിട്ട് വാ. അവിടെ മോളെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ പിന്നെ രണ്ടാമതൊരു ചിന്തയില്ല. ഞാൻ മോളെ ഇങ്ങ് കൊണ്ടുപോരും. അത് കഴിഞ്ഞ ചിലപ്പോ പ്രസവം കഴിഞ്ഞേ മോളെ ഞാൻ എങ്ങോട്ടും വിടും. എല്ലാവരുടെയും മത്സരത്തിനിടയിൽ കിടന്ന് ശ്വാസം മുട്ടേണ്ടി വരുന്നത് മോളുടെ ദുഃഖം അതേപടി അനുഭവിക്കുന്നത് മോളുടെ കുഞ്ഞ. അത് മറക്കരുത്. മോള് റെഡിയാവ്. ഞാൻ പലഹാരമൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കാം. ചെല്ലെ. എനിക്കറിയാം എല്ലാവർക്കും വിഷമമായി കാണുമെന്ന്. പിന്നെ സംശയം ഉള്ളിൽ കിടക്കുന്നവള് എല്ലാം പിടിക്കാനുള്ള വരവാണോ എന്നറിയില്ല. കുറച്ചു ദിവസം അവിടെ നിൽക്കണമെന്ന് പറഞ്ഞാ വന്നിരിക്കുന്നത്. ബാലം മുമ്പിൽ നിന്ന് കെഞ്ചുമ്പോ മറുത്തൊന്നും പറയാൻ പറ്റുന്നില്ല. ഈ സമയത്ത് അവൾക്ക് ടെൻഷൻ കൊടുക്കാൻ പാടില്ലല്ലോ. പക്ഷേ എനിക്ക് നല്ല ഭയമുണ്ട്. എല്ലാം അറിഞ്ഞവള് ഒരു കൊലയാളിയെ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന്. എന്റെ ശ്രദ്ധ എപ്പോഴും ഗായത്രിയിലുണ്ടാവും. പിന്നെ രാത്രികാലത്താ പ്രശ്നം. അവരൊന്നിച്ച് ഒരു മുറിയിലാ കിടക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ അബി, വലിയൊരു ആപത്താ കുടുംബത്തെ ഉറ്റുനോക്കുന്നുണ്ട്. ആരുമറിയാത്ത ചിലത് ഏത് സമയത്തും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനിടയിൽ ഇനി അതുപോലൊരു സംഭവം കൂടെ ഉണ്ടായാൽ അത് അവിടെ ആർക്കും താങ്ങാൻ പറ്റില്ല. ബാലയുടെ അച്ഛന്റെ കാര്യമല്ലേ ശ്രീയുടെ സൂചിപ്പിക്കുന്നത്? എന്ത് പറ്റി ഡോക്ടർക്ക്? ഡോക്ടർ തിരികെ വരാൻ പറ്റാത്തൊരു കണ്ടീഷനല്ല. അതുമാത്രം അബി പറഞ്ഞാൽ മതി. ഇവിടെ നടക്കുന്നൊന്നും ഞാൻ ഡോക്ടറോട് പറയാറില്ല. കാർത്തൂച്ചിയോടും പറഞ്ഞിട്ടുണ്ട് ഒന്നും പറയരുതെന്ന്. എല്ലാം ഉള്ളിലിട്ട് നടക്കുക അബി. അതുകൊണ്ടാ
ഞാൻ ഗായത്രിയോട് സത്യമൊന്നും പറയാതിരുന്നത്. അല്ലെങ്കിൽ എപ്പോഴേ എല്ലാം പറഞ്ഞേനെ. ആ ശ്രീ, കൊണ്ടുപോകുന്നൊക്കെ കൊള്ളാം. ഒരു കേടുപാടും കൂടാതെ എന്റെ മരുമോളെ ഇങ്ങ് തിരിച്ചയച്ചേക്കണം. എനിക്ക് ഗായത്രിയെ പേടിയാ. എന്നുവെച്ചാ അവസാനമായിട്ട് ഇവിടെ വന്നപ്പോ അതുപോലെയാ ഞാൻ ഓരോന്ന് പറഞ്ഞത്. അവൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ബന്ധം നടക്കില്ലെന്ന് ഞാൻ തറപ്പിച്ചങ്ങ് പറഞ്ഞു. അതിത്തിരി കൂടിപ്പോയെന്ന് എനിക്കറിയാം. എന്നാലും ഓരോ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് ശരിയല്ലല്ലോ. എന്തായാലും ഗായത്രി ഇപ്പൊ പഴയ ആളല്ല. മുമ്പൊക്കെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനടി പ്രതികരിക്കുമായിരുന്നു. ഇപ്പൊ കാര്യങ്ങൾ കുറച്ചുകൂടെ ശാന്തമായിട്ടാ പോകുന്നത്. ആ ശാന്തതയാ സൂക്ഷിക്കേണ്ടത്. ഗായത്രി കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങിയെങ്കിൽ സൂക്ഷിച്ച് വേണം മുന്നിൽ നിൽക്കാൻ. ഇപ്പൊ കാട്ടുന്ന ഗായത്രി മോളുടെ സ്നേഹം സത്യങ്ങൾ അറിയുമ്പോ കാണുന്നില്ല. ആ വിവരം ഗായത്രിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ബാലയ്ക്കൊപ്പം കൂടിയിരിക്കുന്നത് അമ്മയും കുഞ്ഞിനെയും കൊല്ലാനായിരിക്കും.